Recording in progress. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായിട്ട് അല്പസമയം ഇന്ന് 7-ാം ദിനം ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ സംസാരിക്കുക. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവം സംസാരിക്കാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 34-ാം വാക്യം ഒരാൾക്ക് ശബ്ദം നിർത്തി വായിക്കാം. യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എന്റെ ആഹാരം. എത്ര പേരെ ബൈബിളില്ല? പിള്ളേരുടെ ബൈബിൾ കാണുന്നു. ബൈബിളില്ലേ? ഉണ്ടോ? വീട്ടിലുണ്ടോ? അതൊക്കെ കൊണ്ടുവരണം കേട്ടോ. ബൈബിളിലെ 4 പേര് എന്താ വായിച്ചേ? യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എന്റെ ആഹാരം. Jesus revealed the great message in Samaria. അതുവരെ താൻ പറയാത്ത ശ്രേഷ്ഠകരമായ ഒരു സന്ദേശം ശമരിയ പട്ടണത്തിൽ വെച്ച് യേശു പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് തുടങ്ങിയത് ഗെത്സമനയിലെ ഏറ്റവും പവർഫുൾ പ്രാർത്ഥനയിൽ തുടങ്ങി. എന്റെ ഹിതമല്ല കർത്താവേ, നിന്റെ ഹിതം നിറവേറട്ടെന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ ആരംഭിച്ചത്. എന്നാൽ ശമരിയിൽ വന്നപ്പോൾ അതുവരെ ആരോടും പറയാത്തൊരു വലിയ ദൈവിക സത്യം ശമരിയ പട്ടണത്തിലെ ഒരു സഹോദരിയോട് കർത്താവ് പറഞ്ഞു. എന്തുകൊണ്ടത് പറയുവാൻ കാരണം? ആരായിരുന്നു ഈ ശമരിയ സ്ത്രീ? കഴിഞ്ഞ 7 ദിവസം ഒന്ന് ചിന്തിച്ചേ, 6 ദിവസം ചിന്തിച്ചേ, ഒരിക്കലും യേശുവുമായി ബന്ധപ്പെടുവാൻ സാധ്യതയില്ലാത്തവർ. There is no possibility. ദൈവത്തിന്റെ സ്തോത്രം. ഇനിയും യേശുവിനെ കണ്ടാൽ പോലും വല്ല രോഗസൗഖ്യങ്ങളോ വല്ല പ്രാപിച്ചെന്നല്ലാതെ ഒരു സ്വർഗീയമായ ഒരു റെവലേഷനും ഗ്രഹിപ്പാൻ കഴിവില്ലാത്തവർ. അവരുടെ സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ് എല്ലാം ബ്ലോക്കായിരുന്നു. ഇനി അത് മാത്രമല്ല, പാത്രമില്ലാത്ത കിണറാഴമുള്ളപ്പോൾ വെള്ളം തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും കർത്താവിൽ വിശ്വസിക്കാത്തവർ. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പിതാവിനേക്കാൾ ആത്മീയ ജീവിതത്തെക്കാൾ ലോകത്തിലെ മോഹങ്ങളെ ഇഷ്ടപ്പെട്ടവർ. അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. പിതാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്ത നിയമപരമായ പ്രാർത്ഥന ശൈലി മാത്രം പിന്തുടർന്നവർ. യേശു പറഞ്ഞു, നീ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിഞ്ഞതിനെ നമസ്കരിക്കുന്നു. പിതാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തു, അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ദൈവമാരെന്നോ ദൈവിക അനുഭവം എത്തുന്നോ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസും ഇവരുടെ ജീവിതത്തിലില്ല. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീസസ് എന്നുള്ള സ്പെല്ലിംഗ് പോലും എഴുതാൻ ഇവർക്ക് അറിയുന്നില്ല. ഒരു ദൂരം നിങ്ങളോട് പറയാം, നിനക്കൊന്നും അറിയത്തില്ലെങ്കിലും നിന്നെ എല്ലാം അറിയിക്കുന്ന ഒരു ദൈവത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. സ്തോത്രം. ദൈവത്തിന്റെ ഹിതങ്ങൾ എന്നെ കൊണ്ട് പറ്റുമോ? പറ്റും. നിനക്കൊന്നും അറിയത്തില്ല നീ പറയുന്ന ഇടത്ത് സകലത്തിന് ചെയ്യുവാൻ കഴിവുള്ള ദൈവം അവൻ സകലത്തിന് നിന്നെ മതിയായവരാക്കി മാറ്റുകയാണ്. എന്തുകൊണ്ടാണ് ഈ ശബരിയക്കാരോട് ഈ ഒരു ഗ്രേറ്റസ്റ്റ് മെസ്സേജ് പറഞ്ഞത്? നമ്മൾ പറയാത്ത ഭാഷയുണ്ട്, പഴയ പോലെ എനിക്ക് വെളിപ്പാടില്ല, പഴയ പോലെ ദൈവശബ്ദം കേൾക്കുന്നില്ല, പഴയ പോലെ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഇരിക്കില്ല. ശബരിയക്കാരോട് പറയുവാൻ കാരണം, ഇപ്പോൾ പറഞ്ഞ അവളുടെ എല്ലാ നെഗറ്റീവ്സും കഴിഞ്ഞ 6 ദിവസം കൊണ്ട് കർത്താവ് ഉടച്ചു മാറ്റിക്കളഞ്ഞു. സ്തോത്രം. ഇപ്പോൾ റിസീവിംഗ് എന്റെ എങ്ങനെയായിരുന്നു? സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാൽ നിറഞ്ഞവളായിരുന്നു. നിനക്ക് എപ്പോൾ മനസ്സിലാകുമോ അപ്പോൾ മാത്രമേ ദൈവത്തിനോട് സംസാരിക്കുകയുള്ളൂ. സ്തോത്രം. When receiving it, it is capable to receive the spiritual things.
പന്നിയുടെ മുന്നിൽ ദൈവം ഒത്തുകളില്ല. When you are ready to receive the spiritual message, നിനക്കത് മനസ്സിലാകുന്ന ബോധ്യമാകുന്ന നിമിഷം മാത്രമേ നിന്നോടത് പറയുകയുള്ളൂ. സ്തോത്രം. ഹല്ലേലൂയ. ശിഷ്യന്മാരോട് പോയിരിക്കാൻ ആ സമയത്ത് അവർ ആഹാരം കഴിക്കാൻ പോയിരിക്കുക. കൂടെ നടന്നവരോട് പറയാത്തത് ശബരിയാക്കാരോട് ദൈവം പറഞ്ഞു. സ്തോത്രം. എന്റെ അയച്ചവൻ ഇഷ്ടം ചെയ്ത് തീർക്കുന്നതാണ് എന്റെ ആഹാരം. Praise the Lord. Praise the Lord. നീ ഇന്നാണ് ക്രിസ്തുവിനെ അറിയുന്നതെങ്കിൽ, ഇന്നാണ് നീ ക്രിസ്തുവിനായി ജീവിക്കുവാൻ തീരുമാനമെടുക്കുന്നെങ്കിൽ, നാളെ ക്രിസ്തുവിനെ നടന്നവർക്ക് അറിയാത്ത രഹസ്യങ്ങൾ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരാൻ പോകുക. സ്തോത്രം. There are hidden treasures in heaven. ദൈവം എല്ലാം എല്ലാവർക്കും കൊടുത്തിട്ടില്ല. നിന്റെ സൗന്ദര്യം അവൻ നോക്കുന്നില്ല, നിന്റെ സ്പിരിച്വൽ പാരമ്പര്യം അവൻ നോക്കുന്നില്ല, നിന്റെ എഡ്യൂക്കേഷൻ അവൻ നോക്കുന്നില്ല. ഇന്ന് പകൽക്കാലം പിതാവ് നിന്റെ ഹിതം മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അരികിൽ നിന്നുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നീ കരയുമെങ്കിൽ, അതിനായി നിന്റെ ഹൃദയഭാഗത്തെ തുറന്നു കൊടുക്കുമെങ്കിൽ, when the receiving is ready to receive the spiritual message, ആദരത്തിൽ നിന്ന് സ്വർഗ്ഗത്തിൽ നിന്ന് നിനക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ കലകൾ ദൈവം തുറക്കും. സ്തോത്രം. നീ ഒരു ജ്ഞാനിയാകുന്ന കാണുവാനല്ല ദൈവ സത്യങ്ങളിലേക്ക് തുറന്നു തരുന്നത്. നീ ദൈവത്തിന്റെ മകനായി തീരുവാൻ വേണ്ടിയാണ് ദൈവസത്യം തുറന്നു തരുന്നത്. നീ പണ്ഡിതരും ദൈവത്തിന്റെ പ്രഭാഷകരും ഏറ്റവും വലിയ ബൈബിൾ അധ്യാപകരുമായി തീരുവാൻ വേണ്ടിയല്ല വെളിപ്പാടുകൾ ദൈവം നിനക്ക് നൽകി തരുന്നത്. നിനക്ക് വെളിപ്പാടുകൾ നൽകി തരുന്നത്, വചനത്തിന്റെ ശക്തികൾ വെളിപ്പെടുത്തി തരുന്നത്, വചന സത്യങ്ങൾ നിനക്ക് മനസ്സിലാക്കി തരുന്നത് ഒരേ ഒരു കാര്യം, നിന്നെ അയച്ചവൻ, നിന്നെ വിളിച്ചവൻ അവൻ ഇഷ്ടം ചെയ്ത് തീർക്കുവാൻ വേണ്ടി അത്രേ ദൈവത്തിന്റെ മുമ്പിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. സ്തോത്രം. ആദ്യോട് പറഞ്ഞു, നിനക്ക് ഞാൻ വെള്ളം തരാം. സ്തോത്രം. എന്നോടും നിന്നോടും ആദ്യം എന്താ പറയുന്നത്? ജോലി തരാം, പ്രമോഷൻ തരാം, നിന്റെ കുഞ്ഞിന്റെ കല്യാണം നടത്തി തരാം, നിന്റെ കടഭാരം മാറ്റി തരാം. ഇതായിരിക്കും ചിലപ്പോൾ നിന്റെ ആരംഭം. പക്ഷേ അവസാനം നീ എവിടെ അറിയാമോ? ദൈവത്തിന് ഹിതം ചെയ്യുന്നതിനായി നീ മാറണം. സ്തോത്രം. മനസ്സിലാവട്ടെ. ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തിന് സ്തോത്രം. ആരംഭം നീ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നുവെങ്കിൽ നിന്റെ ആവശ്യങ്ങൾ ദൈവം ചെയ്തു തരും. നിന്നെ സൗഖ്യമാക്കും, നിന്റെ ജോലിസ്ഥലത്തെ പ്രതികൂലങ്ങൾ മാറ്റിത്തരും, നിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും പ്രവർത്തിക്കും. പക്ഷേ ഒന്നും നിന്നോട് അധികം പറയാൻ പറ്റുന്നില്ല. കാരണം ഭൗതികം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് റിസീവിംഗ് ഇൻ ദ സ്പിരിച്വൽ മെസ്സേജ് റിസീവ് ചെയ്യാതെ കോണം ഒരു ആത്മീയ വളർച്ചയിലേക്ക് വരാതിരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് കണ്ടുകൊണ്ട് കഴിഞ്ഞ 6 ദിവസക്കാലം ആ ശക്തികളെ തച്ചുപറിച്ചുകൊണ്ട് ഇന്നകാലം ദൈവസഭയോട് പറയുന്നു, ആ മെസ്സേജ് പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും അവനെ ഇഷ്ടം ചെയ്യുന്നതിനായി മാറണം. എന്തുകൊണ്ട് അറിയാമോ? You are ready to receive the spiritual message. 6 ദിവസക്കാലം പണിതുകൊണ്ടിരിക്കുകയായിരുന്നു, 6 ദിവസം ശക്തികളെ തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പാത്രം വിശദീകരിച്ച് ഇന്ന് പകൽക്കാലം നല്ല നേരത്തേക്ക് ആ സ്വർഗ്ഗത്തിൽ പകരുക ദൈവത്തിന്റെ ആത്മാവ്. ഇന്നലെ എന്നോട് പറഞ്ഞില്ല. കാരണം നിന്നെ തകർക്കുന്ന ശക്തികൾ, ഉപവാസത്തിന്റെ ഒതുക്കുന്ന ശക്തികൾ, നിന്നെ മുന്നോട്ട് വിടാത്ത ശക്തികൾ, ലോകമോഹത്തിന്റെ ശക്തികൾ, പാരമ്പര്യത്തിന്റെ ശക്തികൾ, ദൈവത്തെ വിശ്വസിക്കാത്ത ശക്തികൾ, ഗ്രഹിക്കാതിരിക്കുന്ന ശക്തികൾ, അടുത്തമായി അനുഭവിക്കാത്ത ശക്തികൾ ഒന്നൊന്നായി തകർന്നുകൊണ്ട് ഇന്ന് പകൽക്കാലം നീ ശബരിയേൽപ്പാട് ദൈവിക സന്ദേശം ദൈവസഭയിൽ നിന്നോട് പറയുന്നു. ഈ 2020 ഈ മഹാമാരി നടുവിൽ ജീവനോട് ആരോഗ്യത്തോടെ നിർത്തിയത് പിന്നെ നിന്നെ കുറിച്ചുള്ള ആഗ്രഹം നീ ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവനായി മാറണം. ഇന്ന് മുതൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ, ഇന്ന് മുതൽ സ്നാക്സ് കഴിക്കുമ്പോൾ, ഇന്ന് മുതൽ ലഞ്ച് കഴിക്കുമ്പോൾ, നീ ഡിന്നർ കഴിക്കുമ്പോൾ, ആഹാരത്തിന്റെ മുമ്പിൽ വരുമ്പോൾ നിന്റെ മുമ്പിൽ വെളിപ്പെടുന്ന ദൈവ സന്ദേശം എന്നെ അയച്ചവൻ ഇഷ്ടം ചെയ്ത് തീർക്കണം. സ്തോത്രം. സ്തോത്രം. Praise the Lord. ദൈവം ആഗ്രഹിക്കുന്നതാ. ഇതാ ദൈവത്തിന് ആവശ്യം. നിങ്ങളുടെ കയ്യിൽ ഒരു ഫിൽസ് ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെയാണ് ആവശ്യം. ദൈവത്തിന് മടക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. മടക്കി കൊടുക്കാൻ പറ്റുമോ? പിതാവിന്റെ കരങ്ങൾ നിന്നെയോന്ന്
അൺകണ്ടീഷണലായി. കാളയ്ക്ക് കഴുതയ്ക്ക് മനസ്സിലായ സത്യം എന്റെ മക്കൾക്ക് മനസ്സിലാകുന്ന മനസ്സിന്റെ നടുവിൽ നിന്ന് ദൈവസഭ വേർപെട്ട് നിൽക്കട്ടെ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ചെയ്യുമ്പോൾ 4:35. ഇനി 4 മാസം കഴിഞ്ഞിട്ട് കൊയ്ത്ത് വരുന്നു എന്ന് നിങ്ങൾ പറയുന്നില്ലയോ? നിങ്ങൾ തല പൊക്കി നോക്കിയാൽ നിലങ്ങൾ ഇപ്പോൾ തന്നെ കൊയ്ത്തിന് വെളുത്തിരിക്കുന്നത് കാണും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ലോക നിയമപ്രകാരം 4 മാസം കഴിഞ്ഞാണ് എന്ത്? കൊയ്ത്ത്. നീ നിശ്ചയിച്ച സമയമുണ്ട് നിന്റെ വിടുതലിന്. നീ ചിന്തിക്കുന്നതിന്റെ ബുദ്ധിയിൽ ചിന്തിക്കുന്ന സമയമുണ്ട് നിന്റെ വിടുതലിന്, നിന്റെ കുടുംബത്തിന്റെ വിടുതലിന്. ദൈവാത്മ പറയുന്നു, എന്റെ ആത്മാവിന് ഇഷ്ടം ചെയ്യുന്ന തീരുമാനം എടുക്കുമ്പോൾ 4 മാസം കഴിഞ്ഞല്ല, ഇന്ന് പകൽക്കാലം കൊയ്ത്തിനെല്ലാം ഒരുങ്ങിയിരിക്കുന്നു. ഇന്ന് പകൽക്കാലം വിടുതൽ ഒരുങ്ങിയിരിക്കുന്നു. അത് നാളെയല്ല, ഇന്ന് പകൽക്കാലം ഒരുങ്ങിയിരിക്കുന്നു. ഉപവാസത്തിൽ നീ തീരുമാനത്തോടെ മടങ്ങിപ്പോകുമെങ്കിൽ, അവൻ ആ തീരുമാനത്തോടെ സഞ്ചരിക്കുമെങ്കിൽ, നാളെ കാത്തിരിക്കില്ല. നാളെ കാത്തിരുന്ന വിഷയങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് വിടുതൽ നൽകും. ഇന്ന് വിടുതൽ നൽകും. സ്തോത്രം. അയ്യോ, അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെ? എങ്ങനെ വിടുതൽ നൽകും? അതിന്റെ 38-ാം വാക്യം വായിച്ചേ. 4:38. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് കൊയ്യുവാൻ ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് കൊയ്യുവാൻ ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. മറ്റുള്ളവർ അധ്വാനിച്ചു, അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. നീ അധ്വാനിച്ച് നിൽക്കേണ്ട വിഷയമല്ല. നിനക്ക് വേണ്ടി ദൈവം സകലവും ഒരുക്കി വെച്ചിരിക്കുക. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി അവൻ സകലവും ഒരുക്കി വെച്ചിരിക്കുക. ഒരേ ഒരു ശബ്ദം, ഒരേ ഒരു സമർപ്പണം, ഒരേ ഒരു പ്രാർത്ഥന. എന്റെ ഹിതം എന്റെ പിതാവേ, നിന്റെ ഹിതം നിറവേറട്ടെ. ഹല്ലേലൂയ. നിന്റെ ഹിതം അറിയണമെങ്കിൽ നിന്റെ ഹിതത്തിലേക്ക് നീ വരണം. ഈ വചന വായന നീ മസ്റ്റായിട്ട് ആരംഭിക്കണം. വിശ്വസ്തയോടെ ചെയ്യണം. ആമേൻ. സ്വർഗ്ഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ദൈവം നിന്നെ നിറയ്ക്കുവാനിടയായി. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. ഒരു കാര്യം ഓർക്കണം, ഒരു ശമരിയക്കാരിൽ ആരംഭിച്ച ഉപവാസ പ്രാർത്ഥനയുടെ അനന്തരഫലം കാണണമെങ്കിൽ അതിന്റെ 39, 40, 41, 42 വാക്യങ്ങൾ വായിച്ച വേഗത്തിൽ. ഞാൻ ചെയ്തതൊക്കെയും അവൻ എന്നോട് പറഞ്ഞു എന്ന് സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. അങ്ങനെ ശമര്യർ അവന്റെ അടുക്കൽ വന്ന് തങ്ങളോടുകൂടെ പാർക്കണമെന്ന് അവരോട് അപേക്ഷിച്ചു. അവൻ 2 നാൾ അവിടെ പാർത്തു. ഏറ്റവും അധികം പേർ അവന്റെ വചനം കേട്ട് വിശ്വസിച്ചു. ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവ് എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു എന്ന് സ്ത്രീയോട് പറഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം. ശമരിയക്കാരി പട്ടണത്തിലെ സാക്ഷ്യം പറഞ്ഞു. അവരുടെ സാക്ഷ്യം ഒറ്റ സാക്ഷ്യമായിരുന്നു, എന്റെ ഹിതമല്ല, ദൈവഹിതം നിറവേറട്ടെ. എന്താണ് പട്ടണത്തിൽ സംഭവിച്ചത്? ഞാൻ വായിക്കാം. ഞാൻ ചെയ്തതൊക്കെയും അവൻ എന്നോട് പറഞ്ഞു എന്ന് സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിൽ ശമര്യരും അവൻ വിശ്വസിച്ചു. അങ്ങനെ ശമര്യർ അവന്റെ അടുക്കൽ വന്നു. 1-ാമത്തെ രാത്രി എന്താ ദൈവം പറഞ്ഞത്? ഒരിക്കലും അടുത്തു വരാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ ശക്തിയെ ശമര്യക്കാരുടെ ജീവിതത്തിൽ മാത്രമല്ല, ശമര്യ പട്ടണത്തിലും വെളിപ്പെട്ട് തകർത്തു ദൈവം. മനസ്സിലാക്കുന്ന ദൈവത്തെ സ്തുതിക്കുക. ഒരിക്കലും അടുക്കത്തില്ല ഈ സ്ത്രീയും യേശുവും തമ്മിൽ. അടുക്കത്തിൽ പറഞ്ഞ സംഭവത്തിൽ ശമര്യക്കാർ തീരുമാനമെടുത്തു, എന്റെ ഹിതമല്ല കർത്താവേ, നിന്റെ ഹിതം എന്ന് പറഞ്ഞപ്പോൾ അവിടെ മാത്രമല്ല, ശമര്യ പട്ടണത്തിലും ആമേൻ ജനം പട്ടണം മുഴുവൻ ക്രിസ്തുവുമായി അടുത്തു. സ്തോത്രം. അടുത്ത വാക്യം എന്താ പറയുന്നത്? അങ്ങനെ ശമര്യർ അവന്റെ അടുക്കൽ വന്ന് തങ്ങളോടുകൂടെ പാർക്കണമെന്ന് അവനോട് ഞങ്ങളോട് പാർക്കണമെന്ന് പറഞ്ഞു.
അന്നുവരെ ലോകത്തിന്റെ ഇമ്പങ്ങളിലും ലോകത്തിന്റെ മോഹങ്ങളിലും നടന്നവർ ഇപ്പോൾ യേശുവോട് പറയുക, യേശുവേ, നീ ഞങ്ങളുടെ വീട്ടിലെന്ത് ചെയ്യണം? താമസിക്കണം. നമ്മുടെ വീട്ടിൽ ആരെയാണ് നമ്മൾ താമസിപ്പിക്കുന്നത്? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരല്ലേ? അല്ലേ? മറ്റുള്ളതിനേക്കാൾ അധികമായി ശമരിയ പട്ടണം യേശുവിനെ സ്നേഹിക്കുവാൻ തുടങ്ങി. ശമരിയ സ്ത്രീയിൽ സംഭവിച്ചത് ശമരിയ പട്ടണത്തിലും സംഭവിച്ചു. സ്തോത്രം. ഇപ്പോൾ എന്റെ വീട്ടിൽ നീ വരണം. We love you Jesus. Come to my home. നീ വാ എന്റെ ഭവനത്തിലേക്ക്. മറ്റുള്ളതിനേക്കാൾ അധികമായി ശമരിയ പട്ടണവും യേശുവിനെ സ്നേഹിക്കുവാൻ തുടങ്ങി. അടുത്ത വാക്ക് പറയുന്നു, ഏറ്റവും അധികം പേർ അവന്റെ വചനം കേട്ടു. അടുത്ത് വന്നാലും വചനം ഗ്രഹിക്കാതിരിക്കുന്ന, അടുത്ത് വന്നാലും വചന സത്യങ്ങൾ മനസ്സിലാക്കാതെ പോരാടുന്ന ശക്തി ശമരിയ സ്ത്രീയുടെ മാത്രമല്ല, ശമരിയ പട്ടണത്തിലെ വ്യാജ ശക്തിയെ കർത്താവ് തകർത്തു. അവർ അടുത്തു വന്ന് വചനം കേട്ടു, ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നെയും കേട്ടു, ഗ്രഹിച്ചത് കൊണ്ട് പിന്നെയും കേട്ടു, അവർ മനസ്സിലാക്കിയോട് കൂടുതൽ അറിയുവാൻ പിന്നെയും കേട്ടു. അവർ അണ്ടർസ്റ്റാൻഡിങ് ശമരിയ പട്ടണത്തിലെ ദൈവാത്മാവ് ഓപ്പൺ ചെയ്തു കൊടുത്തു. ഹല്ലേലൂയ. വചനം കേട്ടു, അടുത്ത ഭാഗത്ത് വിശ്വസിച്ചു. ഒരിക്കലും യേശുവിനെ വിശ്വസിക്കാത്തവർ, ഒരിക്കലും വിശ്വസിക്കുവാൻ സാധ്യതയില്ലാത്തവർ 100% യേശുവിൽ വിശ്വസിച്ചു. സ്തോത്രം. അടുത്ത വാക്യം പറയുന്നത്, ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവെന്ന് അറിയുകയും ചെയ്തിരിക്കുന്നുവെന്ന് സ്ത്രീയോട്. ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പനും അമ്മയും പഠിപ്പിച്ചത് നിങ്ങളുടെ വാക്കുകൊണ്ടല്ല ഇനി ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത്, അവൻ പാരമ്പര്യം കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നത്, ഞങ്ങൾ അറിഞ്ഞിന് ദൈവത്തെ ആരാധിക്കാൻ പോവുകയാണ്. അവൻ ആത്മീയ പാരമ്പര്യങ്ങളെ, ശമരിയ പട്ടണത്തിലെ ആത്മീയ പാരമ്പര്യങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് തകർത്തു. ഇനി ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ടല്ല, ഞങ്ങൾ അറിഞ്ഞ ദൈവത്തെ ആരാധിക്കാൻ പോവാം. The Samaria town is going to experience Christ. ആ അറിവിൽ നിന്ന് അനുഭവപ്പെടുന്ന ആരാധന. ശമരിയ പട്ടണത്തിൽ ഇത് വെളിപ്പെടാൻ എന്താ കാരണം അറിയാമോ? ഒരുവൻ ബന്ധനം അടിയുവാനായി, ദൈവേഷ്ടം ചെയ്യുവാനായി വിട്ടുകൊടുത്തു കർത്താവിന് വേണ്ടി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ലോർഡ് സ്തോത്രം. വെറുതെ ഒന്നും അല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, വലിയ ദൈവപ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുക. സ്തോത്രം. വിട്ടുകൊടുത്തത് അത്ഭുതങ്ങളുടെ പ്രവൃത്തിക്ക് വേണ്ടിയാ. ആമേൻ. തടഞ്ഞു വെക്കരുത്. പട്ടണങ്ങൾ വിടുവിക്കപ്പെടുന്ന ശ്രേഷ്ഠകരമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആമേൻ മുൻപോട്ട് ദൈവം നടത്തും. ആമേൻ. അഭിഷേകത്തിന്റെ കവിതയിലേക്ക് ദൈവം നടത്തും. ആമേൻ. തടഞ്ഞു വെക്കരുത്. ആമേൻ. അൺകണ്ടീഷണലായി പൂർണ്ണമായി ദൈവത്തെ വിട്ടുകൊടുത്ത് ഒരു മാനസാന്തരം, ആമേൻ, കുടുംബങ്ങളുടെ രേഖകളുടെ മാനസാന്തരമാകുവാൻ പോവുകയാണ്. സ്തോത്രം, സ്തോത്രം. ഇത് ഡോക്ടറുടെ മാത്രമുള്ള ദൂതല്ല, സഭയോടുള്ള ദൂത. നിന്നെ വിളിച്ചു വേർതിരിച്ചത്, നിന്റെ കൃപകൾ പകർന്നത്, ആമേൻ, ആമേൻ, പട്ടണങ്ങളുടെ കുടുംബങ്ങളുടെ വിടുതല, ആമേൻ, നീ ആകേണ്ടതുപോലെ ദൈവം ഇഷ്ടപ്പെടാൻ വിട്ടുകൊടുത്തതിനായി മാറ്. സ്തോത്രം. ഇപ്പൊ പറയുക, നീ പറയണ്ട, നീ ഒന്നും പറയണ്ട, ഞങ്ങളും അനുഭവിച്ചു. ശമരിയക്കാരിൽ ഒരുത്തി പോയത് ശമരിയ പട്ടണം വെടിവെച്ചെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചേ. ഇതേ അനുഭവം പ്രാപിച്ച ശമരിയ പട്ടണം മുഴുവൻ ഒരു സുവിശേഷ വരെ ചെയ്താൽ എന്തായിരിക്കും പിന്നെ അവിടെ സംഭവിച്ചത്? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. 11 പേരെ കൊണ്ട് ഈ ലോകത്തെ നേടാൻ കഴിയുമെങ്കിൽ, 11 പേരെ കൊണ്ട് ലോകത്തെ സുവിശേഷിക്കാൻ കഴിയുമെങ്കിൽ നീ ഒരാൾ മതി, നീ ഒറ്റ മതി നിന്റെ ദേശത്തെ വിടുവിക്കുവാൻ. കാരണം നിന്റെ ദേശത്തിന് ഒരിക്കലും കർത്താവ് കടന്നു വരാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ ഒരിക്കൽ അതിലെ കർത്താവ് നിന്ന് പോകേണ്ടി വന്നു. ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി. എന്തിന്? എന്നെ എന്റെ അപ്പന്റെ ഇഷ്ടം ചെയ്തനാക്കി മാറ്റാൻ വേണ്ടി. എന്തിന്?
എന്റെ ദേശത്തെ അപ്പന്റെ ഇഷ്ടം ചെയ്തതാക്കി മാറ്റാൻ വേണ്ടി, എന്റെ കുടുംബത്തെ എന്റെ അപ്പന്റെ ഇഷ്ടം ചെയ്തതാക്കി മാറ്റാൻ വേണ്ടി അവൾ മാത്രം താഴെ വെച്ചു. തന്റെ ഇഷ്ടം താഴെ വെച്ചു, തന്റെ ആഗ്രഹങ്ങൾ താഴെ വെച്ചു, തന്റെ മോഹങ്ങൾ താഴെ വെച്ചു. ഫലത്തിൽ പോയവൾ പട്ടണത്തിൽ പോയി. സ്തോത്രം. വെള്ളം കോരിയവൾ ജീവനോടെ വെള്ളം കൊടുക്കുന്നതായി മാറി. അവർ നിത്യജീവിതത്തിലേക്ക് പൊങ്ങി വരുന്ന ഉറവയായി ശമരിയയിൽ വെളിപ്പെട്ടു. അതുകൊണ്ട് ലേവ്യനും പുരോഹിതനും കണ്ടിട്ടും കാണാതെ മാറുന്നപ്പോൾ ഒരു നല്ല ശമരിയക്കാരൻ രക്ഷകനായി മണ്ണിൽ വെളിപ്പെട്ടു. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ പറഞ്ഞു ശമരിയ സ്ത്രീയുടെ നടന്ന പ്രവൃത്തി, ആ പ്രവൃത്തി, അദേശത്തെ പ്രവൃത്തി ഒരു ശമരിയക്കാരനായി അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മടങ്ങി വരും. ഇനിയും രക്ഷകന്റെ ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ നൽകാൻ. സ്തോത്രം. എനിക്കിതിനെ വേണം. ആർക്കും വേണ്ടാത്തവൻ എനിക്ക് വേണം. സ്തോത്രം. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ആർക്കും വേണ്ടാത്തവരെ നീ പറയണം, എനിക്ക് വേണം. ഞാൻ സ്നേഹിക്കും, ഞാൻ കരുതും. എന്റെ അപ്പൻ സ്നേഹിക്കുന്നത് പോലെ ഞാൻ അവരെ സ്നേഹിക്കും. എന്റെ അപ്പന്റെ അരികിലേക്ക് കൊണ്ടുവരും. പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി ഇന്ന് പകൽക്കാലം മാറട്ടെ. ഈ സന്ദേശം കേട്ട ഏത് സുവാസം കഴിഞ്ഞ് പണ്ട് മറന്നു പോകുന്നതിനെ പോലെ നിങ്ങൾ മാറിപ്പോകരുത്. ഹൃദയത്തിന്റെ കൽപ്പനയിൽ ഇത് കൊത്തിവെക്കണം, ഇത് കൊത്തിവെക്കണം. എല്ലാ ബന്ധനങ്ങളും കർത്താവ് നിനക്ക് വിടുതൽ തന്നിരിക്കുക. അത് കുത്തിവെച്ച് വിടുതലിന് കാരണമായി ഓരോ മക്കളും മാറുവാൻ റെഡിയായി തീരട്ടെ. ഓരോ മക്കളും മാറുവാൻ റെഡിയായി തീരട്ടെ. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.